സ്വപ്നയെ നാല് ദിവസത്തെ എൻഐഎ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട് എന്ന വിവരം കൂടിയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ്, യുഡിഎഫ് സർക്കാരിന്റെ കാലത്തെ നിയമസഭാ കയ്യാങ്കളി കേസ് പിൻവലിക്കണം എന്ന സർക്കാരിന്റെ ആവശ്യം തിരുവനന്തപുരം സിജെഎം കോടതി തള്ളി. വിവരങ്ങളുമായി ബി ബി അരുൺ ചേരുന്നു. അരുൺ, എന്ത് കാരണങ്ങളാലാണ് കോടതി അവരുടെ ആവശ്യം അനുവദിക്കാനാവില്ല എന്ന നിലപാടെടുത്തത്? കെ എം മാണിയുടെ 13-ാം ബജറ്റിന്റെ അവതരണവുമായി ബന്ധപ്പെട്ടാണ് നിയമസഭയിൽ ചരിത്രത്തില്ലാത്ത വിധത്തിലുള്ള കയ്യാങ്കളി ഉണ്ടായത്. സ്പീക്കറുടെ ഡയസിലേക്ക് കയറി ഡയസ് മറിച്ചിടുന്ന, കസേര മറിച്ചിടുന്ന സംഭവം പോലും നിയമസഭയിൽ ഉണ്ടായി. ഇന്നത്തെ രണ്ടു മന്ത്രിമാരും സ്പീക്കറും ഉൾപ്പെടെ, മന്ത്രിമാരായ ഇ പി ജയരാജൻ, കെ പി ജലീൽ, സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെ 6 ഇടതുപക്ഷ എം എൽ എമാരായിരുന്നു കേസിലെ പ്രതികൾ. ഈ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കെ മാണിയുടെ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ടായിരുന്നു കേസ്. വി ശിവൻകുട്ടിയുടെ അപേക്ഷ പ്രകാരമാണ്, കേസിലെ പ്രതിയായിരുന്ന മുൻ എം എൽ എ വി ശിവൻകുട്ടിയുടെ അപേക്ഷ പ്രകാരമാണ് കേസ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കേസിൽ പ്രതിയായാളുടെ അപേക്ഷ പരിഗണിച്ച് കേസ് പിൻവലിക്കുന്നതിനെ അന്ന് വലിയ പ്രതിഷേധം ഉയർന്നു. പക്ഷേ സർക്കാർ അതുമായി മുന്നോട്ട് പോയി. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പ്രോസിക്യൂഷനും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നേരിട്ട് തന്നെ കേസ് പിൻവലിക്കണമെന്ന് കോടതിയോട് സിജിഎം കോടതി ആവശ്യപ്പെടുകയായിരുന്നു. സാധാരണഗതിയിൽ അത്തരത്തിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെടുമ്പോൾ കോടതികൾ അത് അനുവദിക്കുകയാണ് പതിവ്. പക്ഷേ ഈ കേസിൽ രണ്ട് പിഴവുകൾ സർക്കാരിന്റെ ഭാഗത്ത്, പ്രോസിക്യൂട്ടർ ഭാഗത്ത് ഉണ്ടായതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിലൊന്ന്, 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായി, സർക്കാരിനുണ്ടായി എന്ന് ഈ പിൻവലിക്കൽ അപേക്ഷയിലും പറഞ്ഞിരുന്നു. അതുകൂടി പരിഗണിച്ചുകൊണ്ടാകണം കോടതി ഇപ്പോൾ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. മന്ത്രിമാരും സ്പീക്കറും വിചാരണ നേരിടണം, ഇതാണ് കോടതിയുടെ വിധിയുടെ ചുരുക്കം. ഡിസ്മിസ് എന്ന ഒറ്റവരി വിധിനയമാണ് കോടതി ഇപ്പോൾ അല്പസമയം മുമ്പ് മാത്രം വായിച്ചത്. സർക്കാരിന്, ഇപ്പോഴത്തെ സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണല്ലോ സ്വാഭാവികമായിട്ടും ഇത്. അതായത്, ഇപ്പോൾ സർക്കാരിൽ മന്ത്രിമാരായിരിക്കുന്ന ഇ പി ജയരാജനും കെ ടി ജലീലും അടക്കമുള്ള ആളുകൾക്ക് പങ്കാളിത്തമുള്ളൊരു കേസായിട്ടാണല്ലോ സ്വാഭാവികമായിട്ടും ഇത് വിചാരണ നടപടികളിലേക്കും മറ്റു നടപടികളിലേക്കും ഒക്കെ പോവുക. അത് സർക്കാരിന് വലിയ തോതിൽ ബുദ്ധിമുട്ടാവുകയില്ലേ? ഇനി എന്തെങ്കിലും ഓപ്ഷൻ സർക്കാരിന് മുന്നിലുണ്ടോ ഈ കേസ് തുടർ നടപടികളിലേക്ക് പോകരുത് എന്ന ആവശ്യം നേടിയെടുക്കാൻ? ഈ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കേസ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അത് വി ശിവൻകുട്ടി എം എൽ എ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ, മുൻ എം എൽ എ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ തീരുമാനം വന്നത്. പക്ഷേ ഇപ്പോൾ കോടതി അത് വിചാരണ നേരിടണം. അത് സർക്കാരിന്റെ തിരിച്ചടി തന്നെയാണ്. കാരണം രണ്ടു മന്ത്രിമാർ, സ്പീക്കർ, ഇടതുപക്ഷത്തെ മറ്റു 3 പ്രമുഖ നേതാക്കൾ, ഈ 6 പേരാണ് കേസിലെ പ്രതികൾ. അവർ വിചാരണ നേരിടണമെന്ന് കോടതി പറയുമ്പോൾ സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. സ്വാഭാവികമായും മേൽക്കോടതികളിലേക്ക് പോകാനും, ഇപ്പോൾ സിജിഎം കോടതി മാത്രമാണ്, മേൽക്കോടതിയിലേക്ക് പോകാനും അവസരമുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയമായി കൂടി സർക്കാരിന് തിരിച്ചടിയാണ്. കേസ് പിൻവലിക്കുന്നതിനെതിരെ പ്രതിപക്ഷം ശക്തമായി നേരത്തെ രംഗത്ത് വന്നതാണ്. മാത്രമല്ല 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം പൊതുഖജനാവിനുണ്ടായി. ആ കേസാണ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. സ്വാഭാവികമായും സഭയിൽ അന്നുണ്ടായ അതിവൈകാരികമായ ഒരു പ്രകടനം അന്നത്തെ എം എൽ എമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. സ്പീക്കറുടെ ഡയസിന് പോലും മറിച്ചിടുന്നതാണ് ആ ദൃശ്യങ്ങളാണ്. ഞാൻ തിരിച്ചുവരാം അരുൺ താങ്കളിലേക്ക്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ ഓർമ്മയിലുള്ള ദൃശ്യമാണത്. അത് വലുതായി തന്നെ നമുക്ക് കാണാനാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, ഈ പറയുന്ന സ്പീക്കറുടെ ഡയസൊക്കെ മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധമുള്ള രാഷ്ട്രീയ പ്രതിഷേധത്തിന് വേദിയായ ഒരു ദിവസമായിരുന്നു അന്ന് കെ എം മാണിയുടെ ഈ ബജറ്റ് അവതരണ ത്തിനുള്ള ശ്രമ കാലം. 2015 മാർച്ച് 13-ാം തീയതിയായിരുന്നു നമ്മൾ ഈ ദൃശ്യങ്ങൾ തത്സമയം കണ്ടത്. മന്ത്രി തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ, ഇപ്പോഴത്തെ മന്ത്രി തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ അതിശക്തമായിട്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ വരികയും വാച്ചൻപാടിനെയൊക്കെ അദ്ദേഹം അടക്കമുള്ള ആളുകൾ തള്ളി നീക്കുന്നതും ഡോക്ടർ തോമസ് ഐസക് താഴേക്ക് വീഴുന്നതുമൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അങ്ങേയറ്റം നാടകീയമായിരുന്നു ആ സംഭവം. ഹർജിക്കാരൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സന്തോഷ് നമ്മോടൊപ്പം ഉണ്ട്. അഡ്വക്കേറ്റ് സന്തോഷ്, എന്താണ് കോടതിയിൽ ഉണ്ടായത്? എന്താണ് ഇതിന്റെ ഒരു ആകത്തുക? കോടതി ഇന്ന് വിധി പറയാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അദ്ദേഹം പറഞ്ഞത് പെറ്റീഷൻ ഡിസ്മിസ്ഡ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ചരിത്ര വിധി തന്നെ പറയാം. കാരണം നിയമം ഉണ്ടാക്കുന്നവർ തന്നെ നിയമം ലംഘിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തതിനെ പ്രതിപക്ഷത്തിരുന്ന് പൊതുമുതൽ നശിപ്പിച്ചതിന് ശേഷം ഭരണപക്ഷത്ത് വരുമ്പോൾ അതിനെ വെള്ളപൂശി ഇല്ലാതാക്കുന്ന ഈ പ്രവണത യഥാർത്ഥത്തിൽ കോടതി അവസാനിപ്പിക്കാൻ ഉണ്ടായത്. പ്രോസിക്യൂട്ടർ ഇത് പിൻവലിക്കാൻ വേണ്ടി പെറ്റീഷൻ ഇട്ടെങ്കിലും ആ പ്രോസിക്യൂട്ടർ അദ്ദേഹം ഗവൺമെന്റിന്റെ ഉത്തരവിനെ അതേപടി തന്നെ കോടതിയിൽ ഫയൽ ചെയ്യായിരുന്നു. 2,20,093 രൂപയുടെ നഷ്ടമാണ് ഇതിൽ കണക്കാക്കിയേക്കുന്നത്. അത് ഈ വിഡ്രോവൽ പെറ്റീഷനിൽ തന്നെ പ്രോസിക്യൂട്ടർ സമ്മതിക്കുകയാണ്, 2,20,093 രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ഗവൺമെന്റ് തന്നെ ബോധ്യപ്പെട്ട ഒരു സംഗതി
ഈ പൊതുമുതൽ എങ്ങനെ ആ നഷ്ടം വേണ്ടാന്ന് വെക്കും. അപ്പൊ അവരുടെ പെറ്റീഷനിൽ പറഞ്ഞേക്കുന്ന ആ നഷ്ടം അടുവർ സന്തോഷ് ഈ 2 ലക്ഷം രൂപയോളം പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയും ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെക്കാൻ സർക്കാർ എന്തൊക്കെ കാരണങ്ങളായിരുന്നു പറഞ്ഞത്? അതായത് സർക്കാരിന് ഈ കേസ് പിൻവലിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കാൻ എന്ത് ന്യായീകരണമാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്നത്? സത്യത്തിൽ വിചിത്രമായ ന്യായീകരണങ്ങളാണ് ആ പെറ്റീഷനകത്ത് ഉണ്ടായത്. ഒന്ന്, ഈ പറയുന്ന പൊതുമുതൽ നശിപ്പിക്കുന്നത്, കാരണം പൊതുമുതൽ PDPP ആക്ട് അതിനകത്തുണ്ട്. 50 രൂപയെ കൂടുതൽ നഷ്ടം വന്നാൽ കേസെടുക്കാൻ പറ്റുന്നതും ഇപ്പം ജാമ്യം കിട്ടണമെങ്കിൽ ആ തുക തന്നെ കെട്ടിവെക്കണം എന്നുള്ള വിധികൾ നിലനിൽക്കെ ആ 2,20,090 രൂപ പിൻവലിക്കാൻ വേണ്ടിയുള്ള ഒരു കാരണവും അതിൽ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാരണമായിട്ട് പറഞ്ഞേക്കുന്നത് ഈ അന്വേഷണം ഒരു ശാപിയായിട്ടുള്ള അന്വേഷണമാണെന്നും ആ അന്വേഷണം നിയമസഭാ സാമാജികരെ അല്ല എക്സ്പോസ് ചെയ്യുമെന്ന്, അതായത് അവരെ സമൂഹത്തിൽ മോശക്കാരായിട്ട് കാണിക്കും ഈ ബാഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് എന്നാണ് ഒരു കാര്യം പറഞ്ഞേക്കുന്നത്. അതൊക്കെ തന്നെ ഒരിക്കലും ഒരു സർക്കാരിന് ഒരു കോടതിയിൽ എഴുതി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം ജനങ്ങൾ ഇന്നും ലൈവായിട്ട് യൂട്യൂബിലും ഓൺലൈനിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു അക്രമ പ്രവർത്തനമാണ്. ഇന്ന് ഈ ചെയ്ത പ്രതിപക്ഷം തന്നെയാണ് പാർലമെന്റിൽ, ഇതേ പാർട്ടിക്കാർ തന്നെയാണ് പാർലമെന്റിൽ ഇന്നലെ മൈക്കടിച്ചൊടിച്ചത്. അപ്പം ഇവിടെ കേസ് വെറുതെ വിട്ടു, അവർക്ക് ലൈസൻസ് കിട്ടും, അതുകൊണ്ട് തന്നെ ഏത് സഭയിലും എന്തുമാകാം എന്നുള്ള ആ ഒരു വിചാരത്തിനുള്ള ഒരു തിരിച്ചടിയാണ്. ഇത് ചരിത്രപരമായ ഒരു വിധിയാണ്. ഇത് ഇന്ത്യയിലെ നിയമസഭകളിലുണ്ടായ യുണീക് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്രയും ഒരു അഴിഞ്ഞാട്ടം. ശരി, വളരെ നന്ദി അഡ്വക്കർ സന്തോഷ് ഞങ്ങളോട് സംസാരിച്ചതിന്. അദ്ദേഹം ഈ കേസ് പിൻവലിക്കരുത് എന്ന് ഇപ്പോഴത്തെ സർക്കാരിനെതിരെ നിലപാടെടുത്ത ഹർജിക്കാരൻ്റെ അഭിഭാഷകനാണ് അദ്ദേഹം നമ്മോടൊപ്പം സംസാരിച്ചത്. 2015 മാർച്ച് 13 പ്രതിഷേധം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. KM Mani യുടെ ബജറ്റ് അവതരണം തടയാൻ ഇടത് MLA മാർ നടത്തിയ പ്രതിഷേധം നിയമസഭയ്ക്കുള്ളിലായിരുന്നു. അക്രമത്തിൻ്റെ വക്കോളം എത്തിയ പ്രതിഷേധം. സ്പീക്കറുടെ കസേരയും മൈക്കും കമ്പ്യൂട്ടറും അന്ന് തകർക്കപ്പെട്ടു. വളരെ മുതിർന്ന സംസ്ഥാന രാഷ്ട്രീയത്തിലെ വളരെ മുതിർന്ന നേതാക്കളാണ് ഇത്തരം ഈ പ്രതിഷേധത്തിന്, ഈ അതിരുകടന്ന പ്രതിഷേധത്തിന് മുന്നിൽ നിന്നത് എന്ന കാര്യവും ഇപ്പോൾ ജനാധിപത്യ സമൂഹത്തിന് മുന്നിലുണ്ട്. 6 MLA മാർക്കെതിരെ അന്ന് കേസെടുത്തിരുന്നു. 2 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് കുറ്റപത്രം നിയമസഭാ സെക്രട്ടറി കുറ്റപത്രത്തിൽ പറയുന്നു. ഇക്കാര്യം ഹർജിയിൽ, അതായത് കേസ് പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വെച്ച ഹർജിയിൽ സർക്കാർ സമ്മതിക്കുന്നുമുണ്ട്, 2 ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന്. നിയമസഭാ സെക്രട്ടറിയുടെ പരാതിയെ തുടർന്നാണ് അന്ന് കേസെടുത്തത്. ബി ശിവൻകുട്ടി, EP ജയരാജൻ, KT ജലീൽ, KA അജിത്ത്, CK സദാശിവൻ, KA കുഞ്ഞുമുഹമ്മദ് എന്നിവരായിരുന്നു ഈ കേസിലെ പ്രതികൾ. നമുക്ക് ഇവരെയെല്ലാം ഈ ദൃശ്യങ്ങളിൽ കാണാം. അതായത് EP ജയരാജനും KT ജലീലും ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാരാണ്. അവരെ അടക്കം പ്രതിപക്ഷത്തിരുന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ സ്പീക്കറുടെ ഡയസിൽ ഇത്രക്ക് കൂടുതൽ ആളുകൾ കയറുന്നൊരു സംഭവം നമ്മൾ ആ കാലത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീടും നമ്മളത് കണ്ടിട്ടില്ല. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് കേസെടുത്തത്. കേസ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് ബി ശിവൻകുട്ടി നേരത്തെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. കേസ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷമാണ് തടസ്സ ഹർജി നൽകിയത്. അതേ തുടർന്ന് സർക്കാരിൻ്റെ ആവശ്യം ഇപ്പോൾ കോടതി തള്ളുകയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളാണ് VB അരുൺ നൽകുന്നത്. അക്കാര്യത്തെക്കുറിച്ചാണ് ഈ കേസ് പിൻവലിക്കരുത്, വിചാരണ നടപടികൾ നേരിടുകയും കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടുകയും വേണമെന്ന നിലപാട് സ്വീകരിച്ച ഹർജിക്കാരൻ്റെ അഭിഭാഷകനാണ് നേരത്തെ അഡ്വക്കേറ്റ് സന്തോഷ് നമ്മോട് സംസാരിച്ചത്. നമുക്ക് കാണാം. സാധാരണഗതിയിൽ സൗമ്യനായിട്ട് പെരുമാറുന്ന ഡോക്ടർ തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ അവിടെ വലിയ പ്രതിഷേധമായിരുന്നു അക്കാലത്ത് ഉയർത്തിയിരുന്നത്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടെ ജനാധിപത്യ കേരളത്തിൻ്റെ മുന്നിലേക്ക് വരികയാണ്. മുൻകാലങ്ങളിലില്ലാതിരുന്ന അല്ലെങ്കിൽ കേരള നിയമസഭയിൽ നിന്ന് ടെലിവിഷനിലോ ക്യാമറയിലൂടെയോ മറ്റോ പുറത്തേക്ക് വരാതിരുന്ന അത്തരം ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സ്പീക്കറുടെ കസേരയാണ് മറച്ചിരുന്നത്. ഇപ്പോഴത്തെ മന്ത്രിമാരായ മന്ത്രിയായ EP ജയരാജനാണ് എന്ന കാര്യവും നമ്മൾ കാണേണ്ടതാണ്. VB അരുൺ വിവരങ്ങളുമായി ചേർന്ന. അരുൺ, ഇത് സർക്കാരിന് നല്ല രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടി കൂടിയല്ലേ? അല്ലെങ്കിൽ തന്നെയും പലവിധ വിമർശനങ്ങളിലൂടെയും ആരോപണങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോവുകയാണ് ഈ സർക്കാർ. തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് അടുക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ അവരുടെ കാലത്തെ ഒരു അവർ പ്രതിപക്ഷത്തിരുന്ന കാലത്തെ ഒരു കുഴപ്പം പുറത്തേക്ക് വരുന്നു എന്ന പ്രശ്നമുണ്ട്. രണ്ടാമത്തേത്, അന്ന് പ്രതിഷേധിച്ചിരുന്ന KM മാണിയുടെ പാർട്ടി അദ്ദേഹത്തിൻ്റെ മകനടക്കമുള്ളവർ ഇപ്പോൾ ഇങ്ങോട്ട് ചേരാനൊരുങ്ങുകയാണ് എന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഒരൽപ്പം പ്രയാസത്തിലേക്ക് വിശദീകരിക്കുമ്പോൾ പോകേണ്ടി വരും CPMനും ഇടതുപക്ഷത്തിനാകെ തന്നെയും, അല്ലേ? തീർച്ചയായും, രാഷ്ട്രീയമായ വലിയ മാനങ്ങളുള്ള ഒരു വിഷയമാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ രാഷ്ട്രീയ സമരങ്ങൾ കേസുകൾ ഉണ്ടാകുമ്പോൾ അത് അടുത്ത സർക്കാർ പിൻവലിക്കുന്നത് സാധാരണമാണ്, അതിൽ പുതുമയില്ല. പക്ഷേ ഇത്തവണ ഇതിൽ വ്യത്യസ്തത നിയമസഭയിലാണ് ഉണ്ടായത്. നിയമസഭയിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ്, അത് ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി, ആ നേതാക്കളാണ് കേസിൽ പ്രതികളായത്. അവർ പ്രതികളായ കേസ്
പിൻവലിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടിന് ശേഷവും അത്തരത്തിൽ ഒരു പരാതി പ്രതികളിൽ ഒരാളായ മുൻ എംഎൽഎ തന്നെ പരാതി വാങ്ങി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുക്കുന്നു. സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരാകേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടറെ കൊണ്ട് അത്തരമൊരു അപേക്ഷ നൽകിക്കുന്നു. ആ അപേക്ഷയാണ് കോടതി തള്ളുന്നത്. ഇതിൽ കോടതിക്ക് മുന്നിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നു. കാരണം സനി സൂചിപ്പിച്ച പോലെ നമ്മളിപ്പോൾ പോലും കണ്ടുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ഇത്തരം സംഭവങ്ങൾ സഭയിൽ നടന്നിട്ടുണ്ടെന്നതിനെ മറ്റു സംശയങ്ങളൊന്നുമില്ല. തെളിവുകളുണ്ട്. നാശനഷ്ടത്തിന്റെ കണക്ക് അന്നത്തെ സർക്കാർ തയ്യാറാക്കി അന്നത്തെ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ആ കണക്കുകൾ തെറ്റെന്ന് തെളിയിക്കാൻ പിന്നീട് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ സർക്കാരിൻ ഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിയാത്തിന് കാരണം അത് കൃത്യമായി വിചാരണയിലേക്ക് കാര്യങ്ങൾ പോയില്ല. വിചാരണയ്ക്ക് മുമ്പ് തന്നെ ഒരു നിമിഷം താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ശ്രീ പി സി വിഷ്ണുനാഥ്, കോൺഗ്രസ് നേതാവ്, നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ വിഷ്ണുനാഥ്, ഇക്കാര്യത്തിൽ ഒരു തീർപ്പ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇതൊരു വിചാരണ നടപടികളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കും പോകേണ്ടി വരും. ഏത് നിലക്ക് ഇതിനെ നമ്മൾ ഓർത്തെടുക്കേണ്ടതാണ്? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ? കേരള നിയമസഭ മുഴുവൻ ജനങ്ങളും കാണേ, കാരണം മാധ്യമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിൽ കൂടി കേരള നിയമസഭ തല്ലി തകർത്ത ഒരു കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിക്കുകയും അല്ലെങ്കിൽ കോടതിയുടെ അഭ്യർത്ഥിക്കുകയും കോടതി അത് തള്ളിക്കളയുകയും ചെയ്തപ്പോൾ സർക്കാരിന്റെ മുഖത്തേറ്റ ഒരു തിരിച്ചടിയാണ്. ഞങ്ങൾക്ക് ആരെയും ബാധകമല്ല, ഞങ്ങൾക്ക് ജനങ്ങളോട് പുല്ല് വിലയാണ്. ഏതാണ്ട് 2.5 കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായ ഒരു കേസിൽ ആ കേസ് എഴുതി തള്ളാൻ തീരുമാനിക്കുകയാണ്. ഇതിപ്പോ ഇതിനകത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാര്, ഇപ്പൊ ഇ പി ജയരാജൻ, കെ ടി ജലീൽ അടക്കമുള്ളവർ ആ നിയമസഭയിലെ സ്പീക്കറുടെ ചേംബർ തകർത്തത് നമ്മളെല്ലാം കണ്ടതല്ലേ? ഇപ്പോഴത്തെ ശ്രീരാമകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന കസേര അന്നുണ്ടി തള്ളി താഴെയിട്ടത്, പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ മുതൽ ഏരിയ സെക്രട്ടറി ലെവലിൽ വരെ പ്രവർത്തിക്കുന്ന അന്നത്തെ സി പി എമ്മിന്റെ എം എൽ എ മാരായിട്ടുള്ള നേതാക്കന്മാർ, ഇപ്പോഴത്തെ മന്ത്രിമാർ കേരള നിയമസഭ തല്ലി തകർത്തിട്ട് ആ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത് കോടതി തടസ്സപ്പെടുത്തുക, അതുവഴി ഈ ഇത് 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 ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി സർക്കാർ നടത്തി, അതിന് ഏറ്റവും ഒരു തിരിച്ചടിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ശരി, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ പി സി ജോർജ് കൂടെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ പി സി ജോർജ്, സർക്കാരിന് വലിയ തിരിച്ചടി, ഒപ്പം ഈ ജനാധിപത്യ കേരളത്തിന്റെ കണ്ട ഏറ്റവും വലിയ ദൃശ്യങ്ങളിൽ ഒന്നിൽ കോടതി വിചാരണ നടപടികളിലേക്ക് തന്നെ പോകണമെന്ന നിലപാടെടുത്തത് പോസിറ്റീവായ ഒന്നാണ് അല്ലേ? തീർച്ചയായും. അതെ, എന്താന്ന് വെച്ചാൽ ഈ ഗവൺമെന്റ് തിരിച്ചടിയല്ലാതെ ബലം കിട്ടുന്നുണ്ടോ? സ്ഥിരമായി കിട്ടുകയല്ലേ? നാണോ മാനോ ഇല്ലാതെ പറഞ്ഞോ അല്ലെ എന്തോ ചെയ്യാൻ. ഞാൻ ആ സഭയിൽ അംഗമായിരിക്കുമ്പോഴാണ് നിയമസഭയ്ക്കകത്ത് കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ നിയമസഭയ്ക്കകത്ത് ഈ ഇടതുപക്ഷ എം എൽ എമാർ കാണിച്ച കോപ്രായം എത്ര വലുതാണ്. ആ ശ്രീരാമകൃഷ്ണൻ അവിടെ ഇരിക്കുന്ന കസേരയിൽ ശ്രീരാമകൃഷ്ണൻ ആ കസേര ഉന്തി, അദ്ദേഹം തന്നെയല്ലോ നമ്മുടെ ജയരാജൻ ഇ പിയുടെ കൂടി ആ കസേര എടുത്ത് താഴോട്ട് ഇടുന്നേ. ശ്രീരാമകൃഷ്ണൻ മുണ്ട് മടക്കിക്കുത്തി സ്പീക്കറാ, ആൾ ആ കസേരയ്ക്ക് എനിക്ക് അയാളാണ് ഇത് ചെയ്തത്. എത്ര വൃത്തികെട്ട നടപടിയായിരുന്നു! ഒരു നിയമസഭയ്ക്കകത്ത് ഒരു ഇനപ്രതി എന്ന രീതിയിൽ കാണിക്കാൻ പറ്റുന്നതാണ് ഇവർ കാണിച്ചത്? ഇത്ര വലിയ പൂക്കൃത്രം കാണിച്ചിട്ട് ആ കേസ് വിഡ്രോ ചെയ്യാൻ വേണ്ടി ഒരു ഗവൺമെന്റ് പോകുന്ന, ആ ഗവൺമെന്റ് ഒരു ഗവൺമെന്റാണ്. കാരണം കുറ്റം ചെയ്തവർ വിചാരണ നേരിടാൻ തയ്യാറില്ലെന്ന് പറഞ്ഞാൽ അതിപ്പോ ഏകാധിപത്യ എന്താണ് സ്വച്ഛാധിപതി, പിണറായിയെ പോലെ സ്വച്ഛാധിപതിക്കല്ലാതെ ഈ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമോ? ഏതായാലും ബഹുമാനപ്പെട്ട കോടതി കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ, കേരളത്തിന്റെ ഗതി എന്താകുമായിരുന്നു ദൈവമേ എന്ന് ഞാൻ ആലോചിച്ചു പോയ. ഏതായാലും കോടതി എടുത്ത ശക്തമായ തീരുമാനം, നിയമപരമായ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുക മാത്രമല്ല വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കാം. ശ്രീ പി സി ജോർജ്, നമ്മളിപ്പോൾ ക്യാമറയിലൂടെ എല്ലാ നിയമസഭകൾക്കകത്തും വലിയ പ്രതിഷേധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാറുണ്ടല്ലോ സ്വാഭാവികമായിട്ട്. താങ്കളുടെ ഓർമ്മയിൽ ഇത് ഏറ്റവും വലിയ, കേരളത്തിലെ നിയമസഭയിൽ താങ്കൾ ഒരുപാട് കാലം അംഗമായിരുന്നതാണല്ലോ, ഏറ്റവും വലിയ ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? നമ്മൾ അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? നേരത്തെ ക്യാമറകളിലൂടെ വരാത്ത ഒരേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ. പറയാം, നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം വളരെ ക്ഷുഭിതരമായി ഇടപെടാറുണ്ട്. സ്ഥലത്ത് അങ്ങ് ഭരണകക്ഷിയുടെ നേരെ വളരെ ചുരുക്കമായി ആക്രോശിച്ചുകൊണ്ട് വരാറുണ്ട്, ഭരണകക്ഷിയെ ആക്രോശിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് നേരെ വരാറുണ്ട്. പക്ഷേ ഇത്രയും മോശമായ പെരുമാറ്റം തല്ലി തകർത്ത് എത്ര 2.5 കോടി രൂപ നഷ്ടം നിയമസഭയ്ക്ക് വരുത്തിയ ഏക സംഭവം കേരള നിയമസഭ ചരിത്രത്തിൽ ഇത് മാത്രമുള്ളൂ. മറ്റുള്ളവർക്ക് വരും, പക്ഷെ അതൊക്കെ സീനിയേഴ്സായ എം എൽ എമാർ പറയുമ്പോൾ അവരെല്ലാം പുറകോട്ട് പോവും. എം എൽ എമാർ ചൂടായി ചിലപ്പോൾ ഡൈസി വരെ കയറ്റുന്നുണ്ട്. ഇത്തവണ 4 കൊല്ലമായിട്ട് ഡൈസി പോലും ഒരു എം എൽ എ കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വളരെ പരിഭാവനമായി കരുതുന്ന സ്ഥലമാണ്. അവിടെ കയറിയാണ് തുണിയും മടക്കി കുത്തി ഈ സ്പീക്കറും രാജവനും അല്ല നമ്മുടെ ജയരാജനും സെറ്റും എല്ലാം കൂടി ഈ വൃത്തികൾ കാണിച്ചത്.
ഇത് മുഴുവൻ കണ്ടോണ്ടിരുന്ന ആളാ ഞാൻ. വളരെ ദുഃഖമുണ്ട്. ഏതായാലും ആ കേസ് വിട്ടത് ശരിയല്ല. കോടതിയിൽ നിന്ന് മാന്യമായ ശിക്ഷ ഈ മാന്യന്മാർക്ക് മേടിച്ചു കൊടുത്തു കഴിയുമ്പോൾ മേലിൽ ഒരുത്തരം ഇങ്ങനെ വൃത്തികേട് നടത്താതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ സംഭവം ഉണ്ടായിട്ടില്ല. ഇതാണ് ഏറ്റവും മോശമായ സംഭവം. ശരി, വളരെ നന്ദി ശ്രീ പി സി ജോർജ് ഞങ്ങളോട് സംസാരിച്ചതിന്. ഒപ്പം ശ്രീ പി സി വിശ്വനാഥ് വളരെയധികം നന്ദി. ഇത് സർക്കാരിന് മറുപടി പറയേണ്ടതായി വരും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ രമേശ് ചെന്നിത്തലയും ഇതേക്കുറിച്ച് സംസാരിച്ചു. നിയമസഭയിലെ അതിക്രമത്തിൽ തിരുവനന്തപുരം സി ജെ എം കോടതിയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. നിയമസഭയിലെ കയ്യാങ്കളിയെ സർക്കാർ ന്യായീകരിക്കുകയാണ്. കുറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും ചെന്നിത്തല തിരുവനന്തപുരത്ത് പറഞ്ഞു. ജനാധിപത്യ വിരുദ്ധമായി നിയമസഭയ്ക്കകത്ത് നടത്തിയ കയ്യാങ്കളിയെ ന്യായീകരിക്കുന്ന ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. അതുകൊണ്ടാണ് ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി വന്നത്. ഈ കേസ് പിൻവലിക്കാൻ കഴിയില്ല. ഈ കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ നമ്മുടെ പോരാട്ടം തുടരുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. വി വി അരുൺ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഇത് രാഷ്ട്രീയമായിട്ട് സി പി എമ്മിന് മറുപടി നൽകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. നേരത്തെ താങ്കൾ സംസാരിച്ച് തുടങ്ങുകയായിരുന്നു. പ്രത്യേകിച്ചും ഈ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ആ ഭാഗം അന്ന് പ്രതിഷേധിച്ച പ്രതിഷേധത്തിനിരയായ ഭാഗം ഇങ്ങോട്ട് വരികയാണ് എന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിരിക്കെ അല്ലേ? തീർച്ചയായും അതുതന്നെയാണ് ഇത് രാഷ്ട്രീയമായി ഏറ്റവും കൗതുകമുള്ള സംഗതി. അന്ന് കെ മാണി ബജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു പ്രക്ഷോഭം ഉണ്ടായത്. കെ മാണിയെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കാൻ അന്നത്തെ സർക്കാർ സൗകര്യമൊരുക്കി. അതിൽ പ്രതിഷേധിച്ച് സ്പീക്കർ അതിനെ കൂട്ടുനിന്നു എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഒരു പരിധിവരെ ആരോപണം അതിന് വസ്തുത ഉണ്ടായിരുന്നു പറയാം. കാരണം സ്പീക്കർ നടപടികൾ വളരെ വേഗത്തിൽ കൊണ്ടുപോവുകയും ബജറ്റ് അവതരിപ്പിക്കാൻ സ്വാഭാവികമായി സ്പീക്കറുടെ കടമ കൂടിയായിരുന്നു വന്ന അന്ന് അത് സ്പീക്കർ തയ്യാറായി. അതിൽ പ്രതിഷേധിച്ചാണ് ഇടതുപക്ഷ എം എൽ എമാർ വലിയ പ്രതിഷേധം സഭയിൽ മുമ്പൊരിക്കലും കണ്ടിട്ടുള്ള പ്രതിഷേധം ഉയർന്നത്. നിയമസഭയുടെ നമ്മൾ ദൃശ്യങ്ങൾക്ക് കണ്ടതുപോലെ നിയമസഭയുടെ എം എൽ എമാർ ഇരിപ്പിടത്തിലേക്ക് അവരുടെ ഡെസ്കിന് മുകളിലേക്ക് എം എൽ എമാർ നടക്കുന്നു. സ്പീക്കർ ഡയസിലേക്ക് നടന്നു കയറുന്നു. അവിടെ ഇരിക്കുന്ന ലാപ്ടോപ്പും കമ്പ്യൂട്ടറും അതുപോലെ തന്നെ മൈക്ക് എന്നിവ നശിപ്പിക്കുന്നു. അതിനുശേഷം സ്പീക്കറുടെ ഡയസ് സഭയിൽ ഏറ്റവും അധികം നേരത്തെ പി സി ജോർജ് പറഞ്ഞതുപോലെയാണെങ്കിൽ പരിഭാവനമായി കാണുന്ന ഒന്നാണ് സ്പീക്കറുടെ ഇരിപ്പിടം. ആ ഇരിപ്പിടം ചെയർ എന്ന് പറയുന്ന അത് ഒരു വെറും ഒരു സാധാരണ ചെയറായി എല്ലാവരും കാണുന്നത്. നിയമസഭയിൽ വളരെയധികം പ്രത്യേകതകളുള്ള വളരെയധികം എല്ലാവരും ബഹുമാനിക്കുന്ന ആ ചെയറാണ് മറിച്ച് പുറത്തേക്ക് ഇടുന്നത്. അതിനുശേഷം വലിയ സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകുന്നു. സ്പീക്കർക്ക് ഇരിപ്പിടം വിട്ട് ചേംബറിലേക്ക് മടങ്ങേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നീട് സ്പീക്കറെ വീണ്ടും വലിയൊരു സംരക്ഷണയിൽ ഗാറ്റാൻ വാർഡ് വലിയ സംരക്ഷണയിൽ വീണ്ടും അവിടേക്ക് കൊണ്ടുവരേണ്ടി വരുന്നു. അത്തരത്തിൽ ഒരു കാലഘട്ടത്തിലും നിയമസഭ കേരള നിയമസഭ സാക്ഷിയായിട്ടില്ലാത്ത അല്ലെങ്കിൽ പുറംലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് അന്ന് കേരള നിയമസഭ 2015 മാർച്ച് 13 ഉണ്ടായത്. അന്ന് ആർക്കു വേണ്ടിയാണ് അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ആ പ്രക്ഷേപം പ്രതിഷേധം അവിടെ ഉണ്ടായത്? അന്ന് ആ കൂട്ടർ ഇപ്പോൾ യു ഡി എഫിൽ ഇല്ല, അല്ലെങ്കിൽ അന്നത്തെ ഭരണപക്ഷത്തില്ല. പകരം അവരിപ്പോൾ ഇടതുമുന്നിലേക്ക് എന്ന് വേണമെങ്കിലും വരാമെന്നൊരവസ്ഥയിൽ നിൽക്കുന്നു. അത്തരമൊരു രാഷ്ട്രീയ കൗതുകം കൂടി ഇതിന് പിന്നിലുണ്ട്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. ഈ വിഷയങ്ങൾ, ഈ ദൃശ്യങ്ങൾ, ഈ ചിത്രങ്ങൾ വീണ്ടും ഇപ്പോഴത്തെ പ്രതിപക്ഷം പ്രചരിപ്പിക്കുമെന്ന ഉറപ്പാണ്. അത് രാഷ്ട്രീയമായ മറുപടി പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇപ്പോഴത്തെ സർക്കാരിന് ഈ വിഷയം കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചതിലെ ധാർമ്മികതയും നൈതികതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും തീർച്ചയായിട്ടും. അതെ, ആ നിലക്കാണിത് രാഷ്ട്രീയമായിട്ട് വരാൻ പോകുന്നത്. കേസ് സ്വാഭാവികമായിട്ടും അതിൻ്റെ വഴിക്ക് പോകും. അതിനെ എതിർക്കാനുള്ള നടപടികളൊക്കെ സ്വാഭാവികമായിട്ടും നിയമപരമായി തന്നെ ഇപ്പോൾ സർക്കാർ ഭാഗത്തിരിക്കുന്ന ആളുകൾ നോക്കും. പക്ഷേ ഇത് രാഷ്ട്രീയമായിട്ട് ഈ ദൃശ്യങ്ങൾ, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഒന്നുകൂടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് പ്രതിപക്ഷത്തിരുന്ന ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്ന പല പ്രമുഖരും ഇങ്ങനെയൊരു പ്രതിഷേധ ഒരല്പം അതിരുവിട്ട പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരുന്നു എന്ന ദൃശ്യങ്ങൾ ഒന്നുകൂടെ വരികയാണ് ഈ കേരളത്തിലെ ആളുകളുടെ ഉള്ളിലേക്കും മുന്നിലേക്കും. പ്രധാനപ്പെട്ട ആളുകളെല്ലാം നമുക്ക് അതിനകത്ത് കാണാം. ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്ന കെ ടി ജലീൽ, ഇ പി ജയരാജൻ, തോമസ് ഐസക് എന്നിവരടക്കമുള്ള ആളുകളാണ് അന്ന് ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. മന്ത്രി കെ എം മാണി, വലിയ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായ കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കുകയില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ, അക്കാലത്തെ അന്നത്തെ പ്രതിപക്ഷമായിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. പക്ഷേ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഏത് പ്രതിഷേധമുണ്ടായാലും നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കും എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു. കെ എം മാണിയും സംഘവും സ്വീകരിച്ചു. അദ്ദേഹം അങ്ങനെ ബജറ്റ് അവതരണത്തിനായി
എഴുന്നേറ്റ് നിന്നപ്പോഴാണ് വലിയ പ്രതിഷേധമായിരുന്നു അന്ന് നിയമസഭയ്ക്കകത്തുണ്ടായത്. ആ പ്രതിഷേധം പിന്നീട് അങ്ങോട്ട് കൂടുതൽ ശക്തമായിട്ട് ഇങ്ങനെ വലിയ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വാച്ചൻപാടിനെ ഡോക്ടർ തോമസ് ഐസക്ക് വാച്ചൻപാട് അവരെ തടയാൻ ശ്രമിച്ചപ്പോൾ അവരെ തള്ളി നീക്കാൻ നോക്കുകയും അദ്ദേഹം താഴേക്ക് വീഴുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു അവിടെ. അങ്ങനെ ഇത് ശക്തമായപ്പോൾ, പ്രതിഷേധം അതിശക്തമായപ്പോൾ, അതിനെ അതേ നിലക്ക് തന്നെ പ്രതിപക്ഷം, ക്ഷമിക്കണം, സർക്കാർ നേരിടാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ആളുകൾ സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയത്. അവിടെ പ്രതിപക്ഷാംഗങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്ന ഇ പി ജയരാജനും കെ ടി ജലീലും അടക്കമുള്ള ആളുകൾ ഈ കസേര, സ്പീക്കറുടെ കസേര മറിച്ച് താഴേക്കിടുന്ന അവസ്ഥയുണ്ടായി. വി ശിവൻകുട്ടിയും മുണ്ട് മടക്കി കുത്തി നിന്ന് ഈ സ്പീക്കറുടെ ഡയസിലെ മൈക്ക് സംവിധാനം വലിച്ച് കളയുന്ന ഒരു കാഴ്ച ഉണ്ടായി. പ്രതിപക്ഷം, ഭരണപക്ഷം ഒന്നാകെ ദൂരേക്ക് ഇത് മറിയുന്ന കാര്യങ്ങൾ വീക്ഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഈ പറയുന്ന പ്രതിഷേധ നിയമസഭയ്ക്കകത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തെ വാച്ചൻപാടിനെയും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് അടിച്ചമർത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് വലിയ മോശമവസ്ഥയിലേക്ക് പ്രതിഷേധം നീങ്ങിയത് എന്ന നിലപാടാണ് അന്നത്തെ പ്രതിപക്ഷമായിട്ടുള്ള ഇടതുപക്ഷത്തിന് ഉള്ളത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, രണ്ടാമത് സർക്കാർ ഇതിൻ്റെ വിചാരണ നടപടികളിലേക്ക് അല്ലെങ്കിൽ കേസിൻ്റെ തുടർ നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നത് ഒരു കാര്യം. രണ്ടാമത് ഇത്തരം ദൃശ്യങ്ങളടക്കമുള്ളവ, ഈ രാഷ്ട്രീയ വിഷയം നാട്ടുകാരുടെ മുന്നിലേക്ക് വീണ്ടും വരികയാണ് എന്നതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന അന്ന് ആർക്കെതിരെയാണോ പ്രതിഷേധിച്ചത് അതേ പാർട്ടിയിലെ ആളുകളെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരാനിരിക്കുകയാണ്. കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ആ വിഭാഗം, അദ്ദേഹത്തിൻ്റെ വിഭാഗം ഇടതുപക്ഷത്തോട് ചേരാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടെയുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ചേർന്ന് കുറച്ച് കൗതുകവും ഗൗരവവും ഉള്ള നിലയിലേക്ക് ഈ വിഷയം മാറുകയാണ് ചെയ്യുക നിശ്ചയമായും. ഇടവേളയ്ക്ക് ശേഷം മറ്റ് വാർത്തകളിലേക്ക് വരാം.